കൊല്ലം ജില്ലയിലെ ഒരു ചെറിയ കടൽഗ്രാമത്തിലായിരുന്നു വിവാൻ താമസിച്ചിരുന്നത്. കടലിനോട് ചേർന്നുള്ള ഒരു ചെറിയ വീട്ടിൽ അമ്മയോടൊപ്പം ജീവിച്ചിരുന്ന അവൻ ഒരു സാധാരണ ജീവിതം നയിക്കുന്ന യുവാവായിരുന്നു. അവന്റെ അച്ഛൻ ചെറുപ്പത്തിലേ മരിച്ചതിനാൽ കുടുംബത്തിന്റെ ഉത്തരവാദിത്വം വിവാനായിരുന്നു. പക്ഷേ അവന്റെ മനസ്സിൽ ഒരു വലിയ സ്വപ്നമുണ്ടായിരുന്നു. ഒരു ദിവസം സ്വന്തം ഒരു ചെറിയ സംഗീത സ്റ്റുഡിയോ തുടങ്ങണം. കാരണം സംഗീതം ആയിരുന്നു അവന്റെ ജീവിതം. എല്ലാ വൈകുന്നേരവും കടൽക്കരയിൽ ഇരുന്ന് അവൻ ഗിറ്റാർ വായിക്കുമായിരുന്നു. തിരമാലകളുടെ ശബ്ദവും കാറ്റിന്റെ സംഗീതവും അവന്റെ പാട്ടുകൾക്ക് കൂട്ടായിരുന്നു. ഒരു മഴയുള്ള വൈകുന്നേരമാണ് അവന്റെ ജീവിതം മാറിയത്. കടൽക്കരയിൽ ഗിറ്റാർ വായിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു പെൺകുട്ടി അവന്റെ അടുത്തേക്ക് വന്നത്. കൈയിൽ ഒരു കുട, കണ്ണുകളിൽ കൗതുകം, മുഖത്ത് മനോഹരമായ പുഞ്ചിരി. "നിങ്ങൾ ഈ പാട്ട് എവിടെയോ കേട്ടിട്ടുണ്ടോ?" അവൾ ചോദിച്ചു. വിവാൻ ചിരിച്ചു. "ഇല്ല, ഞാൻ ഇപ്പോഴാണ് ഉണ്ടാക്കിയത്." അവൾ അത്ഭുതപ്പെട്ടു. "അത്ര മനോഹരമായൊരു പാട്ട് ഇപ്പോൾ ഉണ്ടാക്കിയോ?" വിവാൻ ചിരിച്ചു. "ചില വികാരങ്ങൾ മുൻകൂട്ടി എഴുതാൻ കഴിയില്ല." അവളുടെ പേര് ഐശ്വര്യ. ഒരു നഗരത്തിൽ ജോലി ചെയ്യുന്ന പെൺകുട്ടി. അവധിക്ക് ഗ്രാമത്തിലേക്ക് വന്നതായിരുന്നു. ആദ്യത്തെ ആ കൂടിക്കാഴ്ച അവിടെ അവസാനിക്കേണ്ടതായിരുന്നു. പക്ഷേ വിധി അത് അനുവദിച്ചില്ല. അടുത്ത ദിവസം വീണ്ടും അവൾ കടൽക്കരയിൽ എത്തി. പിന്നെയും. അങ്ങനെ ഓരോ ദിവസവും. വിവാനും ഐശ്വര്യയും നല്ല സുഹൃത്തുക്കളായി. അവൾ അവന്റെ പാട്ടുകൾ കേൾക്കും. അവൻ അവളുടെ യാത്രകളുടെ കഥകൾ കേൾക്കും. ഐശ്വര്യ എപ്പോഴും പറയുമായിരുന്നു, "നിനക്ക് വലിയ കഴിവുണ്ട്. ഒരിക്കൽ ലോകം നിന്റെ പാട്ടുകൾ കേൾക്കും." വിവാൻ ചിരിക്കും. "അത് കേൾക്കാൻ നീ ഉണ്ടാകുമോ?" അവൾ ഒന്നും പറയാതെ പുഞ്ചിരിക്കും. കാലം കടന്നുപോയി. അവരുടെ സൗഹൃദം പ്രണയമായി മാറുകയായിരുന്നു. പക്ഷേ ആരും അത് തുറന്നു പറഞ്ഞില്ല. കാരണം ചിലപ്പോൾ പറയാത്ത വാക്കുകൾക്കാണ് കൂടുതൽ അർത്ഥം. ഒരു ദിവസം ഐശ്വര്യ വളരെ വിഷമത്തോടെ വന്നു. "എനിക്ക് പോകണം," അവൾ പറഞ്ഞു. വിവാന്റെ മുഖം മാറി. "എവിടേക്ക്?" "അമേരിക്കയിലേക്ക്." "എന്തിന്?" "എനിക്ക് അവിടെ ഒരു വലിയ ജോലി ലഭിച്ചു." അത് അവളുടെ സ്വപ്നമായിരുന്നു. പക്ഷേ വിവാന്റെ മനസ്സിൽ ഒരു ഭയം. അവൾ പോയാൽ? അവൾ തിരികെ വരില്ലെങ്കിൽ? യാത്ര പോകുന്ന ദിവസം മഴ പെയ്യുകയായിരുന്നു. അവർ അവസാനമായി കടൽക്കരയിൽ കണ്ടുമുട്ടി. ഐശ്വര്യയുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. "എന്നെ മറക്കുമോ?" അവൾ ചോദിച്ചു. വിവാൻ ചിരിച്ചു. "മഴയെ മറക്കാൻ കഴിയുമോ?" "ഇല്ല. അപ്പോൾ നിന്നെയും മറക്കാൻ കഴിയില്ല." അവൾ പോയി. ആദ്യ കുറച്ചു മാസങ്ങൾ എല്ലാം നന്നായിരുന്നു. വിളികൾ, സന്ദേശങ്ങൾ, വീഡിയോ കോളുകൾ. പക്ഷേ ജീവിതം പതിയെ മാറി. അവൾ ജോലിയിൽ തിരക്കായി. അവനും തന്റെ ജീവിതത്തിൽ മുന്നോട്ടു പോയി. സംസാരങ്ങൾ കുറഞ്ഞു. ഒരു ദിവസം ഐശ്വര്യയുടെ ഫോൺ നമ്പർ മാറി. അവളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളും കാണാതായി. വിവാൻ ഒരുപാട് അന്വേഷിച്ചു. പക്ഷേ ഒരു വിവരവും കിട്ടിയില്ല. അവൻ തോന്നി, ഒരുപക്ഷേ അവൾ തന്നെ മറന്നിരിക്കാം. വർഷങ്ങൾ കടന്നു. വിവാൻ തന്റെ സംഗീത സ്വപ്നം പൂർത്തിയാക്കി. ഒരു ചെറിയ സ്റ്റുഡിയോ തുടങ്ങി. പക്ഷേ ഓരോ മഴക്കാലത്തും അവന് അവളെ ഓർമ്മ വരും. കാരണം അവരുടെ കഥ തുടങ്ങിയത് മഴയിൽ ആയിരുന്നു. ഒരു ദിവസം അവന്റെ സ്റ്റുഡിയോയിലേക്ക് ഒരു പെൺകുട്ടി വന്നു. "എനിക്ക് ഒരു പാട്ട് റെക്കോർഡ് ചെയ്യണം." അവളുടെ ശബ്ദം കേട്ടപ്പോൾ വിവാൻ നിശ്ചലനായി. ആ ശബ്ദം. അവൻ തിരിഞ്ഞു നോക്കി. ഐശ്വര്യ. അവന്റെ കണ്ണുകൾ വിശ്വസിച്ചില്ല. "നീ?" അവൾ ചിരിച്ചു. "അതെ." "എവിടെയായിരുന്നു ഇത്രയും കാലം?" അവളുടെ കണ്ണുകൾ നിറഞ്ഞു. "എനിക്ക് വലിയൊരു അപകടം സംഭവിച്ചു. എന്റെ ഓർമ്മകൾക്ക് പ്രശ്നം ഉണ്ടായി." വിവാൻ മിണ്ടാതെ നിന്നു. "എനിക്ക് പല കാര്യങ്ങളും ഓർമ്മയില്ലായിരുന്നു." അവൾ തുടർന്നു. "പക്ഷേ ഒരു കാര്യം എപ്പോഴും മനസ്സിൽ ഉണ്ടായിരുന്നു." "എന്ത്?" "മഴയുള്ള ഒരു ദിവസം കേട്ട ഒരു പാട്ട്." വിവാന്റെ കണ്ണുകൾ നിറഞ്ഞു. "ആ പാട്ട് എന്നെ വീണ്ടും ഇവിടെ എത്തിച്ചു." ഐശ്വര്യ പതുക്കെ പറഞ്ഞു. "എനിക്ക് എല്ലാം ഓർമ്മ വന്നപ്പോൾ ആദ്യം അന്വേഷിച്ചത് നിന്നെയാണ്." വിവാൻ ഒന്നും പറയാനായില്ല. വർഷങ്ങളുടെ വേദന ആ നിമിഷം അവസാനിച്ചു.
നീ എന്നെ കാത്തിരുന്നോ? അവൾ ചോദിച്ചു. വിവാൻ ചിരിച്ചു. എല്ലാ മഴയിലും. ഐശ്വര്യ കരഞ്ഞുകൊണ്ട് അവനെ ചേർത്തു പിടിച്ചു. ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. അവൾ പറഞ്ഞു. ഞാനും. അവൻ മറുപടി നൽകി. ഒരു വർഷത്തിനു ശേഷം അവർ വിവാഹിതരായി. വിവാന്റെ സംഗീത സ്റ്റുഡിയോയ്ക്ക് അവർ ഒരു പേര് നൽകി. മഴയുടെ ഓർമ്മകൾ. ഓരോ മഴയുള്ള ദിവസവും അവർ കടൽക്കരയിൽ പോകുമായിരുന്നു. ആദ്യമായി കണ്ട അതേ സ്ഥലത്ത് ഇരിക്കും. ഒരു ദിവസം ഐശ്വര്യ ചോദിച്ചു. നിനക്ക് ഇപ്പോഴും മഴ ഇഷ്ടമാണോ? വിവാൻ ചിരിച്ചു. മുമ്പ് മഴ എനിക്ക് ഇഷ്ടമായിരുന്നു. ഇപ്പോൾ. അവൻ അവളുടെ കൈ പിടിച്ചു. ഇപ്പോൾ മഴയെ ഞാൻ സ്നേഹിക്കുന്നു. കാരണം അത് നിന്നെ എന്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന ദിവസമാണ്. പുറത്ത് വീണ്ടും മഴ പെയ്തു. കടൽ തിരമാലകൾ പാടി.